ഹലോ, വെൽക്കം ബാക്ക് ടു സൈസ് ബ്ലോഗ്. ഇനി നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലിട്ട് രണ്ട് ഏലക്കായ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി മാറ്റിവെക്കാം. പാലൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ കസ്റ്റാർഡ് റെഡിയാക്കിയെടുക്കാം. ഒരു കപ്പ് കസ്റ്റാർഡ് പൗഡറും അര കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാൽ നന്നായിട്ട് തിളച്ച് റെഡിയായിട്ട് വന്നാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഒന്ന് കട്ടിയായിട്ട് വരുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചു വന്നാൽ നമ്മുടെ കസ്റ്റാർഡ് റെഡിയായിക്കഴിഞ്ഞു. കസ്റ്റാർഡ് നന്നായി ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാം. ഒരു ഗ്ലാസ്സിലോട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് ആഡ് ചെയ്യുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആപ്പിളും പഴവും കുറച്ച് അരിഞ്ഞിട്ടുള്ള ചെറീസും അല്പം ഡേറ്റ്സ് കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അത് ലെയർ ലെയറായിട്ട് ചേർത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് വീണ്ടും കസ്റ്റാർഡിൻ്റെ മിക്സ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. ടോപ്പിങ്ങിലായിട്ട് അല്പം ചെറിയും ഡേറ്റ്സും കൂടെ ചേർത്ത് ഒരു ചെറിയ കൂടെ വെച്ച് കൊടുത്താൽ നല്ല ഗാർണിഷ് ചെയ്ത നല്ല ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡിയാക്കുന്നു. സിമ്പിളായിട്ട് ടേസ്റ്റ് ചെയ്ത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റാർഡ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ.